സ്പെഷ്യൽ ഡിഷസാണ്. ചിക്കൻ ഡൈനാമിക് റോളാണ് നമ്മൾ ഞങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വെറൈറ്റി ഡിഷസ് ആയതുകൊണ്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അതിനാദ്യം വേണ്ടത് നമുക്കെന്ന് വെച്ചാൽ ഒരു കപ്പ് ബോൺലെസ് ചിക്കന് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് സോയ സോസ് അയച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമ്മളൊന്ന് മാറ്റി വയ്ക്കുക. ശേഷം നമ്മൾ ഒരു കപ്പ് ഒരു കാൽ കപ്പ് മൈദ, ഒരു കാൽ കപ്പ് കോൺഫ്ലോർ, അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു കപ്പിൽ നമ്മൾ ഇതേപോലെ കുറച്ച് മൈദയും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ലിക്വിഡ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇന്ന് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ എടുത്തിട്ട് അതിൽ ചിക്കന് ഓരോ സിംഗിൾ സിംഗിൾ പീസ് എടുത്തിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അത് നമ്മൾ മൈദയും കോൺഫ്ലോറും കൂടെ മിക്സ് ചെയ്ത് അതിൽ ഒന്ന് നന്നായിട്ട് മുക്കിയെടുക്കുക. മുക്കിയിട്ട് എന്നിട്ട് മൈദ ലിക്വിഡിൽ അതും നന്നായിട്ട് മുക്കുക. മുക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കോൺഫ്ലോറും മൈദയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പൊടി അതിലേക്ക് അതിൽ പൊതിയുക. ഓക്കെ, അത് എല്ലാ ചിക്കൻ പീസും അതേപോലെ ചെയ്യാം. നമുക്ക് ആ മൈദ ലിക്വിഡിൻ്റെ പരമാണെങ്കിൽ നിങ്ങൾക്ക് മുട്ട കോഴിമുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫ്രൈ പാൻ സെറ്റ് ചെയ്തിട്ട് ഓയിൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. പക്ഷേ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഹൈ ഫ്ലെയിം ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളതിൻ്റെ പുറത്തുള്ള കോട്ടിംഗ് ഒക്കെ ഒന്ന് പോയി പോകും. അതുകൊണ്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തിട്ട് എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. കാരണം ചിക്കൻ ആൻഡ് ഉള്ളൊക്കെ നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ കിടന്ന് വേണം. ഓക്കെ, സൈഡ് നന്നായിട്ട് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിലേക്കൊരു സോസ് ഉണ്ടാക്കണം. അതിന് നമ്മൾ മയോണീസ് എടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ ഹണി, തേൻ, ഒരു പിഞ്ച് പഞ്ചസാര. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി സലാഡ് നമ്മൾ ഇതുപോലെ ക്യാരറ്റ്, ക്യാബേജ്, ഉള്ളി, കക്കരി ഇതേപോലെ വെട്ടിയിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ
ഈ സോസ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാതായിട്ട്. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ റോളാക്കണം. റോളാക്കണം നമുക്ക് പൊറോട്ട അല്ലെങ്കിൽ കുബ്ബൂസ്, ചപ്പാത്തി, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. നമ്മളിവിടെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അത് വെച്ച് കൊടുത്തിട്ട് ആ സലാഡും അതിലേക്ക് വെക്കുക. അതിന് മുകളിൽ കുറച്ച് സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളത് റോളാക്കി മാറ്റാം. ഓക്കെ, ഇതേപോലെ മുളക്കി റോളാക്കി മാറ്റാം. അപ്പോൾ സംഭവം വലിയ പണിയൊന്നുമില്ല. പേര് കേൾക്കുന്ന പോലെ വലിയ പണിയുള്ള സംഭവമൊന്നുമില്ല. സംഭവം ടേസ്റ്റാണ്. കാരണം നമ്മൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഡിഷസ് ഒന്ന് ട്രൈ ചെയ്ത്, ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കമൻറ്റ് നിങ്ങളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.